ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा. जय कृष्ण माताजी. हरे कृष्णा. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ 25 ശ്ലോകങ്ങൾ കണ്ടു അല്ലെ? 2-ാം അധ്യായം. എന്തൊക്കെയാണ് പഠിച്ചത് നമ്മള്? അർജുനന്റെ സംശയങ്ങൾ തീരുന്നുണ്ടായിരുന്നില്ല അല്ലെ? അങ്ങനെ ഭഗവാനില് ശരണാഗതി ചെയ്തു. 7-ാമത്തെ അത്യുജ്വലമായ ശ്ലോകം പഠിക്കാൻ സാധിക്കുമെങ്കിൽ എല്ലാവരും പഠിക്കുക. പിന്നെ നമ്മൾ ആത്മാവിനെയൊക്കെ കുറിച്ച് നമ്മൾ പഠിച്ചു അല്ലെ? ആത്മാവിനെ നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക നൈനം ക്ലേദയന്ത്യാപോ നശോഷയതി മാരുത. കാറ്റിന് ശുഷ്കിപ്പിക്കാനോ വെള്ളത്തിന് കുതിർക്കാനോ ശസ്ത്രം കൊണ്ട് മുറിക്കാനോ അഗ്നിക്ക് ദഹിപ്പിക്കാനോ ഒന്നും സാധിക്കില്ല എന്ന് പറഞ്ഞു. ആത്മാവിനെ ഒരു തരത്തിലും ആർക്കും നശിപ്പിക്കാൻ പറ്റില്ല, അതെപ്പോഴും നിലനിൽക്കുന്നതാണ് എന്നെല്ലാം നമ്മൾ ആത്മാവിനെ കുറിച്ച് ഭഗവാൻ കുറെ കാര്യങ്ങൾ നമുക്ക് അറിയാത്തത് പറഞ്ഞു തന്നു. ഹരേ കൃഷ്ണ. നമ്മള് ഇനി 25-ാമത്തെ ശ്ലോകമാണ് നമ്മൾ കാണുന്നത്. അവ്യക്തോയം അചിന്യോയം അവികാര്യോയം ഉച്യത്തെ തസ്മാദേവം വിദിത്വേനം നാനുശോചിതുമർഹസി. ഇപ്പൊ ആത്മാവിനെ കുറിച്ച് തന്നെയാ പറയണേ. അദൃശ്യനാണ് ആത്മാവ്, കാണാൻ പറ്റില്ല അല്ലെ? സ്കാൻ ചെയ്താലും ഒന്നും കാണാൻ പറ്റില്ല. അചിന്ത്യനും മാറ്റമില്ലാത്തവനുമാണ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ ഓർത്ത് ദുഃഖിക്കരുത്. 26. അഥ ചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. അതല്ല, ആത്മാവ് ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയും ചെയ്യുന്നു എന്നതാണ് വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹോ നിനക്ക് ദുഃഖിക്കാനില്ല. ഇനിയിപ്പോ നീ വിചാരിക്കുകയാണ് ശരീരത്തിന്റെ പോലെ തന്നെ ഈ ആത്മാവിനും ജനനം മരണം ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ, അങ്ങനെയാണ് വിശ്വസിക്കുന്നതെങ്കിൽ തന്നെയും നിനക്ക് ദുഃഖിക്കേണ്ടതില്ല. എന്താ കാരണം? ശരീരത്തിൽ നിന്ന് ഭിന്നമായി ഒരു ആത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ഏതാണ്ട് ബുദ്ധമതക്കാരെ പോലെയുള്ള ഒരു വിഭാഗം തത്വചിന്തകരുണ്ട്. ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദികളായ തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ് ശരീരം. ഭൗതിക പദാർത്ഥങ്ങളുടെ സങ്കലനം തന്നെയാണ് ശരീരം. 24 ഘടകങ്ങൾ കൂടിയതാണ് നമ്മുടെ ശരീരം, പഞ്ചഭൂതാത്മകമായിട്ടുള്ള ശരീരം. മഹാബാഹോ, കൈക്കരുത്തുള്ളവൻ എന്നാണ് മഹാബാഹു എന്നതുകൊണ്ട്. വൈദിക ധർമ്മത്തിനെതിരായ വൈഭാഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന് ബന്ധം. അർജുനൻ ക്ഷത്രിയനാണ്. എല്ലാ വൈദിക സംസ്കാരങ്ങളും അല്ലെ, ശാസ്ത്രജ്ഞാനവും എല്ലാം അർജുനനുണ്ട്. അതുകൊണ്ട് തന്നെ ആ സിദ്ധാന്തങ്ങളൊക്കെ അനുസരിക്കാൻ അദ്ദേഹം നിർബന്ധിതനാണ്. ഇപ്പോ ശരണാഗതി ചെയ്ത ഭഗവാനില് അല്ലെ, ഭഗവാനെ ജഗദ്ഗുരു, ഭഗവാനെ ഗുരുവാക്കി
ഇനി ആ ഗുരു പറയും പോലെ ചെയ്താൽ മാത്രം മതി അർജുനന്, അല്ലെ? നമ്മൾ അതിനാ ഒരു പ്രാമാണികനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിനെ നമ്മൾ സമീപിക്കുന്നത്. പിന്നെ ആ ഗുരുവാണ് നമുക്ക് മാർഗനിർദ്ദേശമൊക്കെ നൽകുക. 27 ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മമൃതസ്യ ച തസ്മാദപരിഹാര്യർത്ഥേ നത്തും ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. നമുക്കും അറിയാലേ, എല്ലാവർക്കും മരണമുണ്ട്, ഇവിടെ ജനിച്ചവർക്കൊക്കെ. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. ഇപ്പൊ എന്താ ചെയ്യേണ്ടത് കർത്തവ്യം അർജുനന്റെ? അധാർമികമായിട്ടുള്ളവരോട് പോരാടുക, യുദ്ധം ചെയ്യുക, അല്ലെ? അധാർമികരെ തോൽപ്പിക്കുക. അതാണ് ധർമ്മത്തിന് ജയം ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് പൊരുതണം. അതാണിപ്പോ കർത്തവ്യം. അത് ഓർത്ത് നീ വ്യസനിക്കേണ്ടതില്ല. നീ നിന്റെ കർത്തവ്യം ചെയ്യൂ എന്ന് ഭഗവാൻ പറയാണ്. ഇത് അനാവശ്യമായ യുദ്ധത്തെയോ വധത്തെയോ സാധൂകരിക്കുന്നില്ല. എങ്കിലും മനുഷ്യ സമൂഹത്തിൽ നീതിപാലനത്തിനു വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. ഒരാള് ഉപദ്രവം ചെയ്തു ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒന്നും ചെയ്യാതെ ഇരുന്നിട്ട് കാര്യമില്ല, അല്ലെ? കൈ കെട്ടി ഇരുന്നിട്ടൊന്നും കാര്യമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ എല്ലാവരും ഇപ്പോ ഓരോരുത്തർക്കും അവനവന്റെ കർമ്മം ചെയ്യുക, കർത്തവ്യം നിർവഹിക്കുക. അത് മാത്രമാണ് ഓരോരുത്തർക്കും ചെയ്യേണ്ടതായിട്ടുള്ളത്. 28 അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യവ തത്ര കാ പരിദേവന. സൃഷ്ടിയിലെ ജീവഗണങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെയിരിക്കെ വ്യസനത്തിന്റെ ആവശ്യമെന്ത്? ഈ സൃഷ്ടി എന്ന് പറഞ്ഞ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവഗണങ്ങളും മുമ്പുണ്ടായിരുന്നില്ല, അല്ലേ? എന്നാൽ കുറച്ചു കാലം നിലനിൽക്കും. അത് കഴിഞ്ഞാലോ ഉണ്ടാവില്ല, നശിച്ചു പോകുന്നു. അപ്പൊ മധ്യത്തില് കുറച്ചു സമയം ആവിർഭവിച്ചിട്ട് കുറച്ചു നാള് നിലനിൽക്കുന്നു, പിന്നെ അത് അവ്യക്തമായി പോകുന്നു. അത്രയേ ഉള്ളൂ. ഏതൊരു ജീവജാലങ്ങളാണെങ്കിലും അങ്ങനെ തന്നെ. ഈ സൃഷ്ടിയിലെ എല്ലാം തന്നെ അങ്ങനെയാണ്. ആദ്യം ഉണ്ടാവില്ല, ഒടുവിലും എവിടേക്കാ പോകുന്നതെന്ന് അറിയില്ല. ആദ്യം അവ്യക്താണ്. അപ്പോ ഇടയ്ക്കുള്ള മധ്യത്തിൽ കുറച്ച് സമയം ആവിർഭവിച്ച് അവിടെ നിലനിൽക്കുന്നു, പിന്നീട് മറയുന്നു. അങ്ങനെയാണ്. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യം എന്താണ്? ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുക തന്നെ വേണം, അല്ലെ? കുറച്ച് 100 വർഷം അപ്പുറം നമ്മൾ ജീവിച്ചിരിക്കില്ല. 100 വർഷം മുമ്പ് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളവരാരും, അല്ലേ? ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ നാസ്തികരെന്ന് വിളിക്കുന്നു. ശരീരം ഉടുപ്പ് മാത്രമാണ്. ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് യാഥാർത്ഥ്യമേ ഇല്ല, സ്വപ്നം പോലെയുള്ള ഒന്നാണത്. ആത്മാവിന്റെ ഇപ്പൊ ആത്മതത്വമാണ് ഭഗവാൻ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആത്മസത്തയിൽ വിശ്വസിക്കാത്ത കൂട്ടരുണ്ട്, അല്ലെ? ബൗദ്ധികരൊക്കെ, ബുദ്ധ വിശ്വാസികളൊക്കെ. അപ്പൊ ആ വൈദിക ധർമ്മ അനുയായികൾ അവരെ നാസ്തികരെ എന്ന് വിളിക്കുക, അല്ലെ? ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവര്. ശരീരം എന്ന് പറയണത് ഒരു ഉടുപ്പ് മാത്രാണ്, അല്ലെ? വാസാംസി ജീർണാനി യഥാവിഹായ എന്നുള്ള ശ്ലോകം നമ്മൾ കണ്ടു. ശരീരം അതിന് നമ്മളിപ്പോ നമ്മളുടെ സൈസിന് സൂട്ടബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഡ്രസ്സ് എടുത്ത് ഉപയോഗിക്കും, അല്ലെ? അതുപോലെ നമ്മുടെ ആത്മാവ് അതിന് യോജിക്കുന്ന ഒരു ശരീരം തിരഞ്ഞെടുക്കുക. അതാണ് അതിന്റെ വസ്ത്രം. യോജിക്കുന്ന വസ്ത്രം തിരഞ്ഞെടുക്കുക. അതുപോലെ അത് ആ ജീവാത്മാവിന്റെ വസ്ത്രമാകുന്ന ശരീരം. അതിനെ താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് യാഥാർത്ഥ്യമേ ഇല്ല, അത് നശിക്കണതാ, അല്ലെ? യഥാർത്ഥമല്ല, അത് സ്വപ്നം പോലെയുള്ള ഒന്നാണ് അത്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. 29 ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യ ആശ്ചര്യവച്ചൈനമന്യേ ശൃണോതി ശ്രുത്വാപ്യേനം വേദ ന ചൈവ കശ്ചിത്.
ഇപ്പൊ ചിലരുടെ ദൃഷ്ടിയില് ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു, മറ്റു ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. ചിലർക്കാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പറയാണ് ഈ ആത്മാവ് ആത്മാവിന്റെ വലിപ്പം നമ്മൾ കണ്ടു അല്ലെ, പറഞ്ഞു. അത്രയും ഒരു ചെറിയ ഒരു സ്ഫുലിംഗം മാത്രമാണ് ആത്മാവ് എന്നൊക്കെ കേൾക്കുമ്പോൾ ചിലരത് വിസ്മയത്തോടെ കേൾക്കും, ചിലരതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കും. ആ ആത്മാവിന്റെ അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, ആർക്കും നശിപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ ആശ്ചര്യകരമായിട്ട് വർണ്ണിക്കും. മറ്റു ചിലരോ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വം കേട്ടുകൊണ്ടിരിക്കും. അങ്ങനെയാണോ ആത്മാവ് എന്നൊക്കെ ചോദിച്ചിട്ട് ചിലർക്കോ അതിനെപ്പറ്റി കേട്ടാലും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നാണ്. അല്ലേ, ചില പേർക്ക് ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കില്ല. ഒരു മിനിറ്റ്, ഇന്ന് എപ്പോഴും ബെല്ലടിക്കാന്നേ, കോളിംഗ് ബെല്ല്. ഹരേ കൃഷ്ണ, എന്തൊരു കഷ്ടം. ഹരേ കൃഷ്ണ, സോറി കേട്ടോ, ഇവിടെ പാർസൽ കൊണ്ടുവരാനുള്ള ആൾക്കാർ വരുമ്പോഴേ തുറന്നു കൊടുക്കാൻ ആരുമില്ലാതോ. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ എന്താ നമ്മൾ പറഞ്ഞത്, ആത്മാവിനെ കുറിച്ചിട്ട് വിസ്മയകരമായിട്ട് കേൾക്കുന്നു, വർണ്ണിക്കുന്നു, പറയുന്നു അല്ലെ, അതൊക്കെയാണ്. എന്നാലോ ഇത്രയൊക്കെ കേട്ടിട്ടും വർണ്ണിച്ചിട്ടും ചില പേർക്കൊന്നും മനസ്സിലാവൂല. അതാ പറയണേ, ഭീമാകാരമായ ഒരു മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റൻ വടവൃക്ഷത്തിലും 1 ഇഞ്ച് മാത്രം വരുന്ന സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ജീവാണുക്കളിൽ ഓരോന്നിലും അണുമാത്രനായ ആത്മാവ് കുടികൊള്ളുന്നു എന്നത് വിസ്മയകരമത്രേ. അപ്പൊ ഈ ആത്മാവിന്റെ വലിപ്പം നമുക്കറിയാം. അണുമാത്രനായിട്ടുള്ള വെറും ഒരു സ്ഫുലിംഗം, ഭഗവത് അംശം. ആ സ്ഫുലിംഗം വലിയ എന്താ പറയാ, മുതലയാണെങ്കിലും ആനയാണെങ്കിലും അതിന്റെ അകത്തും, അതുപോലെ ഒരു അമീബ, അണുമാത്രനായിട്ടുള്ള അതിസൂക്ഷ്മമായിട്ടുള്ള ജീവാണുക്കളിലും അല്ലെ, ഓരോന്നിലും അതേ ആത്മാവ് തന്നെ കുടികൊള്ളുന്നു എന്നുള്ളത് വിസ്മയകരം തന്നെയാണ്. മായാമോഹിതരായി ജനങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരായി തീരുന്നു. ആത്മജ്ഞാനം ഇല്ലാത്തത് മൂലം നിയമത്തിന് വേണ്ടിയുള്ള സമരം പരാജയത്തിലെ കലാശിക്കൂ. അപ്പോ ഇത് യാഥാർത്ഥ്യം അറിയാത്തവര്, സത്യം അറിയാത്തവര് എന്താ മായയില് മോഹിതരായിട്ട് പോവാണ്. അവര് ഈ ഇന്ദ്രിയ സംതൃപ്തി, എനിക്ക് നല്ല നല്ലത് കാണണം, നല്ല നല്ലത് കേൾക്കണം, അതല്ലെങ്കിൽ നല്ല നല്ലത് രുചിക്കണം, അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളുടെയും സംതൃപ്തിക്ക് വേണ്ടിയിട്ട് അതിലിങ്ങനെ ഓരോ വസ്തുക്കളിൽ ആകൃഷ്ടരായി പോവാണ്. ആത്മാവിനെ കുറിച്ച് അറിയാൻ ആരും ശ്രമിക്കാറില്ല. ആത്മജ്ഞാനമില്ലാത്തത് മൂലം നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരം പരാജയത്തിലെ കലാശിക്കൂ. ആത്മജ്ഞാനമില്ലാതെ വെറുതെ ഈ ഭൗതിക ആസക്തി വെച്ച് നടന്നാല് വിഫലമാണ് ജീവിതം. നന്നേ സൂക്ഷ്മമായ ഒരണുവിന് ഏറ്റവും വലുതും അതേസമയവും ഏറ്റവും ചെറുതുമാകാൻ കഴിയുമെന്ന് സ്ഥൂലമായ ഭൗതികതാബോധമുള്ളതുകൊണ്ട് ആധുനിക മനുഷ്യരിൽ ബഹുഭൂരിപക്ഷത്തിനും ചിന്തിക്കാനാവില്ല. അപ്പോ ഇത്രയും സൂക്ഷ്മമാണ് അല്ലെ വലിപ്പം, നമ്മൾ മനസ്സിലാക്കി. അത് ഏറ്റവും വലുതായിട്ടും ഇരിക്കും അല്ലെ. ആനയുടെ ശരീരത്തിലുള്ള ചേതന കൊടുക്കുന്നത്, ആ അവബോധം കൊടുക്കുന്നത്, എന്നാ ഒരു കുഞ്ഞു നെയ്യുറുമ്പിന് അതിനും ചേതന കൊടുക്കുന്നത് സെയിം ആണ് അല്ലെ. ആത്മാവ് ഒരേപോലത്തെ ആത്മാവാണ് എല്ലാത്തിലും ഇരിക്കുന്നത്. ഇപ്പോ ഏറ്റവും ചെറുതാകാനും കഴിയും. സ്ഥൂലമായ ഭൗതികതാ ബോധം ഉള്ളത് കൊണ്ട് ആധുനിക മനുഷ്യരിൽ ബഹുഭൂരിപക്ഷത്തിനും ഇതൊന്നും ചിന്തിക്കാൻ സാധിക്കില്ല അല്ലെ. അവർക്കിതൊന്നും ചിന്തിക്കാൻ സാധിക്കില്ല. അവർക്ക് ഇന്നത്തെ മെറ്റീരിയൽ നോളജ് കൊണ്ട് ഇതൊന്നും ഒട്ട് മനസ്സിലാവുകയുമില്ല. ഇതിനൊക്കെ സ്പിരിച്വൽ നോളജ് വേണം അല്ലെ. ഭഗവാൻ എന്താണ് പറഞ്ഞു തന്നത്, നമ്മുടെ ഋഷിമാര് കണ്ടെത്തിയ സത്യം അല്ലെ, അതൊക്കെ മനസ്സിലാക്കണം നമ്മള്.
അപ്പോഴാണ് നമുക്ക് ആശ്ചര്യകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലെ, അചിന്ത്യമായിട്ടുള്ള വിസ്മയകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ, ഇതെല്ലാം ഭഗവാന്റെ ശക്തി കൊണ്ടാണ് ഇവിടെ നടന്നു പോകുന്നത്. ഒരു പരിശുദ്ധ കൃഷ്ണ ഭക്തന്റെ അഹൈതുകമായ കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയൂ, മറ്റു മാർഗമില്ല. അപ്പൊ അതിനാ നമ്മളൊരു ആധ്യാത്മിക ആചാര്യൻ, ഒരു പ്രാമാണികനായിട്ടുള്ള ഒരു ഗുരു വേണം എന്ന് പറയുന്നത്. അങ്ങനെ ആ കൃഷ്ണ ഭക്തനായിട്ടുള്ള ആ ഗുരു സത്യത്തെ കണ്ടറിഞ്ഞ ആളായിരിക്കും. അങ്ങനെയുള്ള ഗുരുവിന്റെ അടുത്തുനിന്ന് നമ്മള് കൃഷ്ണഭക്തി മനസ്സിലാക്കണം, ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ള അറിവ് നേടണം. അപ്പോഴാണ് നമുക്ക് എല്ലാം മനസ്സിലാവുക. ഈ ആത്മതത്വം അല്ലെ, ഭഗവത് തത്വം, കൃഷ്ണതത്വം, ഇതൊക്കെ നമുക്ക് ക്ലിയർ ആവണമെങ്കിൽ നമുക്കൊരു ഗുരുവിന്റെ ആവശ്യമുണ്ട്. 30-ാമത്തെ ശ്ലോകം. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി എന്ന് പറഞ്ഞ ദേഹത്തിൽ വസിക്കുന്ന സത്ത, അതാരാ? ആത്മാവ് അല്ലെ, ജീവാത്മാവ്. ദേഹി എന്നാ ഇപ്പൊ ഇവിടെ വാക്ക് ഉപയോഗിച്ചേക്കണേ. ദേഹി അനശ്വരനാണ്, നശിക്കില്ല, ഒരിക്കലും നാശമില്ല. അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ അതാണ് അർജുനന്റെ വിഷമം അല്ലെ, അവരെ വധിക്കണമല്ലോ അല്ലെ, പൂജനീയരായിട്ടുള്ളവരെ, പിതാമഹനെ, ഗുരുക്കരെ ഒക്കെ വധിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് പ്രയാസം. അപ്പൊ അത് ഒന്നും കൂടെ പറഞ്ഞു കൊടുക്കാണ്. ഈ ദേഹി ഉണ്ടല്ലോ, അതിനെ കൊല്ലാൻ പറ്റില്ല ആർക്കും, അത് അനശ്വരനാണ്, അതിനെ കൊല്ലാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ട അർജുന എന്ന് കൃഷ്ണൻ പറയാണ്. ആത്മാവ് നാശരഹിതനും ശരീരം നശ്വരവുമാണ്. ശരീരം നശിക്കും അല്ലെ, കുറച്ചു കാലം ഇവിടെ നിലനിൽക്കും, പിന്നീട് അതില്ലാതാവും. എന്നാൽ ആത്മാവ് എപ്പോഴും ഉള്ളതാണ്. ഭൗതിക ശരീരത്തിന് അതീതമായി ഒരു ആത്മാവുണ്ടെന്ന് ശ്രീകൃഷ്ണനെ പ്രമാണമാക്കി നാം മനസ്സിലാക്കണം. ഇപ്പൊ ഭഗവാന്റെ വാക്കാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ഭഗവാന്റെ വാണി അതാണ് അല്ലെ. ഭഗവത്ഗീത ഭഗവാന്റെ ഗീതമാണ് അല്ലെ, ഭഗവാന്റെ വാണിയാണ് ഇപ്പൊ നമ്മൾ കേട്ടോണ്ടിരിക്കണേ. അതിലപ്പുറം ഇനി എന്താ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതായിട്ടുള്ളത് അല്ലെ? അതാണ് പരമസത്യമായിട്ടുള്ളത്. അത് ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്. ഭഗവാൻ പറഞ്ഞു തന്നാലേ നമുക്ക് അറിയുള്ളൂ. ഭഗവാനാണ് ആദിമൻ. അപ്പോ ഭഗവാനെ കുറിച്ച് പറയാൻ ഭഗവാനാണ് അർഹനായിട്ടുള്ളൂ. അപ്പോ അത് നമ്മള് വേണ്ട രീതിയിൽ ഗ്രഹിക്കണം, മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ അത് അപ്ലൈ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ജീവിതം സഫലമാവുള്ളൂ. ഒരു യുദ്ധത്തിൽ ഹിംസയുടെ അത്യാവശ്യം വരുമ്പോൾ ദൈവഹിതമനുസരിച്ച ആ ആവശ്യം സാധൂകരിക്കപ്പെടണം. എന്നാൽ അത് തന്നിഷ്ടപ്രകാരം ആവരുത്. അർജുനൻ തന്നിഷ്ടപ്രകാരം ഓരോരുത്തരെ വധിക്കണതല്ല അല്ലെ, അവിടെ ആ നീതി നടപ്പിലാവാൻ വേണ്ടിയിട്ട് ദൈവഹിതം അനുസരിച്ചിട്ട് ഒരു ആവശ്യം അവിടെ നടപ്പിലാവുകയാണ് ചെയ്യണത്. ഹരേ കൃഷ്ണ. 31-ാമത്തെ ശ്ലോകം. സ്വധർമ്മമഭിചാവേക്ഷ്യ ന വികമ്പിതുമർഹസി ധർമ്മ്യാധി യുദ്ധാശ്രേയോന്യത് ക്ഷത്രിയസ്യ ന വിദ്യതേ. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാൽ മതശാസനാനുസൃതമായ സമരത്തേക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക. ക്ഷത്രിയൻ ആണ് അല്ലെ. ക്ഷത്രിയൻ എന്ന് വെച്ചാൽ ആരാ? ധാർമ്മികമായിട്ട് യുദ്ധം ചെയ്യാൻ അവകാശമുള്ള ആളാണ് അല്ലെ. ഇപ്പോ പ്രത്യേക കർത്തവ്യം ആലോചിച്ചാല്, കർത്തവ്യം യുദ്ധമാണ് അല്ലെ. യുദ്ധം എന്ന് വെച്ചാൽ നീതി നടപ്പിലാക്കാനുള്ള. മതശാസന അനുസൃതമായ സമരത്തേക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക. അതുകൊണ്ട് നിനക്ക് നിന്റെ കർമ്മം യുദ്ധം ചെയ്യാന്നുള്ളതാണ്. അതുകൊണ്ട് നീയെ അതിൽ നിന്ന് പിന്മാറരുത് അർജുന. അപ്പൊ ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ എന്നാണ് ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. ക്ഷത്ത് എന്ന് പറഞ്ഞാൽ മുറിവേൽപ്പിക്കുക, ത്രായത എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടുത്തുക. അപ്പൊ ഉപദ്രവങ്ങള്, ഓരോ ദ്രോഹങ്ങൾ ഉണ്ടാവുമ്പോ അതിൽ നിന്നൊക്കെ രക്ഷിക്കുന്നവനാണ് ക്ഷത്രിയൻ. ത്രായത ക്ഷത്ത്, ഇതി ത്രായതേ, ഇതി ക്ഷത്രിയ. അപ്പൊ സ്വധർമ്മം അത് 2 വിധമുണ്ട്. മുക്തനാകാത്തിടത്തോളം കാലം മതപ്രമാണങ്ങൾ അനുസരിച്ച് ഓരോ ശരീരത്തിനും നിറവേറ്റേണ്ടതായ കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം. എന്നാലേ മുക്തി ലഭിക്കൂ. നമ്മളൊക്കെ മുക്തനാകാത്തവരാ. മുക്തനായി എന്ന് വിചാരിച്ചാല് ആരാന്നറിയോ? ഈ ഭൗതികതയോട് ഒരു അറ്റാച്ച്മെന്റും ഉണ്ടാവില്ല മുക്താത്മാക്കൾക്ക്. അതായത് ജ്ഞാനി, സന്യാസി, യോഗി എന്നൊക്കെ പറയും. ഇപ്പൊ ഇതില് നമ്മൾ കാണുന്നുണ്ട് സ്ഥിതപ്രജ്ഞൻ എന്നൊരു വാക്ക് ഭഗവാൻ പറയുന്നുണ്ട്. അവരൊക്കെ മുക്താത്മാക്കളാ.
അവർക്ക് ഈ ഭൗതികതയായിട്ട് യാതൊരു അറ്റാച്ച്മെന്റും കാണില്ല. എല്ലാ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും സമചിത്തതയോടെ പെരുമാറാനും എല്ലാം അവർക്ക് അറിയും. അവരെ മുക്തൻ എന്ന് പറയാം, മുക്താത്മാക്കള്. അപ്പൊ അങ്ങനെ മുക്തനാവാത്തിടത്തോളം കാലം, അതായത് നമ്മളെ പോലെയുള്ളവര്, അവര് മതപ്രമാണങ്ങൾ അനുസരിച്ച് ഓരോ ശരീരത്തിനും നിറവേറ്റേണ്ടതായ കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം. അപ്പൊ ഓരോ കർമ്മമണ്ഡലത്തിലുള്ളവരാ നമ്മൾ ഓരോരുത്തരും, അല്ലെ? അമ്മയാണ്, മകളാണ്, ഭാര്യയാണ്, അല്ലെ? അങ്ങനെ ഓരോരോ പൊസിഷൻ ഉണ്ട് നമുക്ക്. ഓരോ തലത്തിലും നിറവേറ്റേണ്ടതായിട്ടുള്ള സ്വധർമ്മമുണ്ട്. അതായത് ഓക്യുപേഷണൽ ഡ്യൂട്ടീസ് എന്ന് പറയും. ഇത് ഓരോരുത്തർക്കും ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്യുക തന്നെ വേണം, എന്നാലേ മുക്തി ലഭിക്കൂ. അതൊക്കെ ചെയ്ത് ചെയ്ത് നമുക്ക് കർമ്മവാസനകൾ ഒടുങ്ങണം. അതിനാ നമ്മളുടെ സ്വധർമ്മം നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. എന്നാൽ രണ്ടാമത്തോ, ഒരാൾ മുക്തനാകുമ്പോൾ സ്വധർമ്മം ആത്മീയമായി തീരുന്നു. ഇപ്പൊ ഭൗതികതയോടൊന്നും അറ്റാച്ച്മെന്റ് ഇല്ല, ആഗ്രഹങ്ങളൊക്കെ കുറവാണ്, ഭഗവാനിൽ മാത്രമാണ് ആഗ്രഹമുള്ളത്. അങ്ങനത്തെ ഒരാൾ മുക്താത്മാവ് ആവും, മുക്തനായ ആള് എന്ന ആ ആളെ പറയാം. അയാളുടെ സ്വധർമ്മം നിർവഹിക്കുമ്പോൾ എന്താണെന്നറിയോ, അത് ആത്മീയമായി മാറും. കാരണം അയാൾ ഭൗതികതയിലല്ല ജീവിക്കുന്നത്. കാരണം അയാളുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ടെല്ലാം ഭഗവാന്റെ ഹിതകരങ്ങളായ കർമ്മങ്ങളാണ് അയാൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മുക്തനായി എന്ന് പറയാം. അപ്പൊ അയാൾ സ്വധർമ്മം ചെയ്യുമ്പോഴോ അതൊക്കെ ആത്മീയ ലെവല് കയറി പോയി. ആത്മീയ ഈ ലോവർ ലെവലല്ല. പിന്നെ ശാരീരിക തലത്തിൽ സ്വധർമ്മത്തെ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നു. ആത്മജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണത്. ഒരാള് ഇവിടെ ഭൂമിയിൽ ജീവിക്കുമ്പോൾ വർണ്ണം, ആശ്രമം, ധർമ്മം, വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയും, സനാതന ധർമ്മം. അത് വർണ്ണം എന്താണ്? 4 വർണ്ണങ്ങളുണ്ട് ഇവിടെ: ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ഇനി ആശ്രമങ്ങളാണെങ്കിലും 4 എണ്ണം ഉണ്ട്: ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. അതാണ് വർണ്ണം, ആശ്രമ, ധർമ്മം. വർണ്ണമാണ് 4, ആശ്രമം 4. അതൊക്കെ ആത്മജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. ആത്മാവിനെ അറിയാൻ, പരമാത്മാവിനെ അറിയാൻ ഉള്ള ആ സാധനകള് ചെയ്തു പോരാനുള്ള ആശ്രമധർമ്മങ്ങളാണ് അതെല്ലാം. വർണ്ണാശ്രമധർമ്മം അഥവാ ശരീരപ്രകൃതികൾക്ക് അനുസൃതമായ നിയത കർമ്മങ്ങൾ ചെയ്യുക എന്ന നിലയിൽ നിന്നാണ് മാനവധർമ്മം ആരംഭിക്കുന്നത്. ഇപ്പോ ഓരോ മനുഷ്യനും ഉണ്ട്, അല്ലെ, ധർമ്മം ചെയ്യാൻ, ഓക്യുപേഷണൽ ഡ്യൂട്ടീസ് ചെയ്യാനുണ്ട്. അത് കൃത്യമായിട്ട് ചെയ്യാൻ എല്ലാ പേരും ബാധ്യസ്ഥരാണ്. 32 യദൃച്ഛയാ ചോപപന്നം സ്വർഗദ്വാരമപാവൃതം സുഖിന ക്ഷത്രിയാ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശം. പാർത്ഥ, യാദൃച്ഛികമായി ഇതുപോലെ ഒരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ സന്തുഷ്ടരാണ്. എന്തെന്നാൽ സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പൊ യുദ്ധത്തില് വെച്ചിട്ട് മരിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വർഗപ്രാപ്തിയാണ് ഫലം. അപ്പോ ഇവിടെ ഭഗവാൻ പറയാ, പാർത്ഥ, അർജുന, നീ ഇങ്ങനെ യാദൃച്ഛികമായിട്ട് ഈ ഒരു യുദ്ധം കിട്ടണുണ്ടല്ലോ, ക്ഷത്രിയന്മാരൊക്കെ വളരെ ഹാപ്പി ആവുക ചെയ്യാ, നിന്റെ പോലെയല്ല. എന്താ കാരണം? സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുകയാണ് ആ സമയം. ആരാണ് യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നത്? അവർക്ക് സ്വർഗം പോകാം. അങ്ങനെ ക്ഷത്രിയന്റെ ധർമ്മം പ്രജകളെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കലാണ്. അതിനുവേണ്ടി നിയമാനുസൃതമായി അയാൾക്ക് ഹിംസയുടെ മാർഗം അവലംബിക്കാം. അപ്പൊ ഒരു ക്ഷത്രിയ ധർമ്മം എന്താണ്? പ്രജകളെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കുക. അതിനായിട്ട് നിയമാനുസൃതമായിട്ട് ഹിംസയുടെ മാർഗം അവലംബിക്കാം. ഏതുവിധം ആലോചിച്ചാലും അർജുനൻ പോരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ന്യായീകരിക്കാൻ വയ്യ. ശത്രുക്കളെ ജയിച്ചാൽ അദ്ദേഹത്തിന് രാജാവായി കഴിയാം. യുദ്ധത്തിൽ മരിച്ചാലാകട്ടെ തനിക്കായി തുറക്കപ്പെട്ട സ്വർഗ കവാടങ്ങളിലൂടെ ഉപരിലോകങ്ങൾ പോകാം. 2 വിധമായാലും ഈ യുദ്ധം അദ്ദേഹത്തിന്റെ നന്മയ്ക്ക് തന്നെ. ഇപ്പൊ അർജുനൻ ഇപ്പോ ഇവിടെ എന്താ ചെയ്യണ്ടേ? യുദ്ധം ചെയ്തേ മതിയാവൂ, അല്ലെ? അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല. ശത്രുക്കളെ ജയിച്ചാലോ അദ്ദേഹത്തിന് രാജാവാവാം, രാജ്യം കിട്ടും. എന്നാൽ യുദ്ധത്തിൽ മരിച്ചു വിചാരിക്കുക, രണ്ടും സംഭവിക്കാം, അല്ലെ? ഇപ്പൊ മരിച്ചു എന്ന് വെച്ചാലോ സ്വർഗത്തില് പ്രവേശിക്കാം, സ്വർഗ കവാടങ്ങളിലൂടെ ഉപരിലോകങ്ങൾ പോകാം. 2 വിധമായാലും ഈ യുദ്ധം അദ്ദേഹത്തിന്റെ നന്മയ്ക്ക് തന്നെ. ഒരു ക്ഷത്രിയനെ സംബന്ധിച്ച് യുദ്ധത്തിൽ മരിക്കുക എന്നുള്ളതൊന്നും ഒരു ഭയമുള്ള കാര്യമല്ല.
അതുകൊണ്ട് സ്വർഗപ്രാപ്തി കിട്ടും. അതല്ല ജയിച്ചു വെച്ചാലോ നിനക്ക് രാജ്യം നേടി സുഖമായിട്ടിരിക്കാം. 33 അഥ ചേത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തദ സ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപമവാപ്സ്യസി. അല്ല, ധാർമ്മികമായ ഈ സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കയ്യേൽക്കും. യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ യുദ്ധം ചെയ്യാതിരുന്നാലാണ് ഇവിടെ അർജുനന് പാപം കയ്യേൽക്കാൻ പോകുന്നത്, അല്ലേ? അപ്പൊ ധാർമ്മികമായിട്ട് അർജുനൻ യുദ്ധം ചെയ്യണം, ക്ഷത്രിയനായതുകൊണ്ട്. അതിൽ നിന്ന് പിന്മാറിയാല് പാപമുണ്ടാവും എന്ന് ഭഗവാൻ പറയാണ്. മാത്രല്ല, യുദ്ധവീരൻ, വില്ലാളി വീരൻ അർജുനൻ എന്നുള്ള ആ യശസ്സുണ്ടല്ലോ അത് നഷ്ടപ്പെടുകയും ചെയ്യും. എന്താ ഇപ്പൊ പറയാ, യുദ്ധത്തിൽ നിന്ന് പേടിച്ചോടി ഭീരു, അല്ലെ? അങ്ങനെ പറയുള്ളൂ. അപ്പൊ ഇതുവരെ ഉണ്ടാക്കി വെച്ച ആ യശസ്സുണ്ടല്ലോ അതെല്ലാം നിനക്ക് നഷ്ടപ്പെടും എന്ന് ഭഗവാൻ പറയാണ്. അർജുനൻ ഒരു പ്രശസ്ത യോദ്ധാവാണ്. അദ്ദേഹം അനേകം ദേവന്മാരെ, പരമശിവനെ പോലും യുദ്ധത്തിൽ തോൽപ്പിച്ച് കീർത്തി നേടിയിട്ടുണ്ട്. ഈ യുദ്ധത്തിൽ നിന്നൊഴിഞ്ഞു മാറിയാൽ ക്ഷത്രിയൻ എന്ന നിലയിൽ തനിക്കുള്ള കടമ നിറവേറ്റിയില്ലെന്നു വരും. അതിനു പുറമെ ഇതേവരെ നേടിയ സൽകീർത്തിയും നഷ്ടപ്പെടും. തനിക്ക് നരകത്തിലേക്ക് വഴിയൊരുക്കലാവും അത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് നരകം പോകേണ്ടി വരുന്നത്. അപ്പൊ എന്താ പറയണേ, അപ്പോ നിനക്ക് ഇതുവരെ ഉണ്ടായിരുന്ന സൽകീർത്തി ഉണ്ടല്ലോ, അർജുനൻ വില്ലാളി വീരൻ, അർജുനനെ തോൽപ്പിക്കാൻ ആർക്കും ആവില്ല എന്നൊക്കെ ഉള്ളതൊക്കെ നിനക്ക് ആ കീർത്തി യശസ്സൊക്കെ നിന്റെ നഷ്ടപ്പെട്ടേക്കും. മാത്രല്ല നിനക്ക് നരകത്തിലേക്കാവും പ്രവേശനം കിട്ടുക, അതല്ലാണ്ട് സ്വർഗത്തിലേക്കല്ല എന്ന്. അപ്പോ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് കൊണ്ടാണ് ഇനി നിനക്ക് നരകം പോകേണ്ടി വരിക എന്ന് ഭഗവാൻ പറഞ്ഞു. 34 അകീർത്തിം ചാഭിഭൂതാനി കഥയിഷ്യന്തി തേ വ്യയം സംഭാവിതസ്യ ച കീർത്തിർമരണാദതിരിച്യതേ. ജനങ്ങളെല്ലാം നിന്നെ പഴിക്കും. ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. എന്താ പറയണേ, ഈ നിന്നെ അങ്ങനെ എല്ലാവരും ഭീരു എന്നൊക്കെ വിളിച്ചിട്ട് പരിഹസിച്ചാല് നിനക്ക് ആ അപമാനം സഹിക്കാൻ സാധിക്കില്ല അർജുന. ഒരു മാന്യനായിട്ടുള്ള ഒരാൾക്ക് ഈ അപമാനം സഹിക്കേണ്ടി വരിക എന്ന് പറയണത് മരണത്തെക്കാളും ദുസ്സഹമാണ് എന്ന് പറയാണ്. പോരിനു മുൻപ് തന്നെ ഈ രണാങ്കണം വിട്ടുപോയാൽ അർജുനനെ ഭീരു എന്ന് വിളിക്കും. മാന്യനായ ഒരു വ്യക്തിക്ക് മരണത്തെക്കാൾ കഷ്ടമാണ് ദുഷ്കീർത്തി. അപ്പൊ എന്താ പറയണേ, മാന്യനായിട്ടുള്ളവർക്ക് ദുഷ്കീർത്തിയാണ് മരണത്തെക്കാളും ഭീകരമായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നീ ഈ രണാങ്കണം വിട്ടു പോകരുത്, നീ ഭീരു എന്ന് പറയപ്പെടും. 35 ഭയാദ്രണാദു പരതം മംസ്യന്തേ ത്വമഹാരഥ യേഷാം ചത്വം ബഹുമതോ ഭൂത്വാ യാസ്യസി ലാഘവം. ഭയം കൊണ്ട് മാത്രമാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസ്സാരനായി കരുതും. അല്ലാതെ നീ നിന്റെ എന്താ പറയാ ഹൃദയ വിശാലത കൊണ്ട് മറ്റുള്ളവരെ വധിക്കാനുള്ള വിഷമം കൊണ്ട് നീ യുദ്ധത്തിൽ നിന്ന് പിന്മാറി എന്നൊരിക്കലും ആരും കരുതില്ല. എല്ലാവരും നീയെ വളരെ നിസ്സാരൻ, അല്പനാണ് അർജുനൻ, യുദ്ധരംഗത്തിൽ നിന്ന് ഇതാ പേടിച്ച് പിന്മാറി എന്ന് മാത്രാണ് പറയുള്ളൂ. അല്ലാതെ നീ നിന്റെ ആ ഗുണങ്ങൾ കൊണ്ടല്ല, നിന്റെ മൃദുല ഹൃദയത്വം, പാപമേൽക്കുമെന്ന ഭയം, അതുകൊണ്ടൊന്നും ഭൗതിക സുഖം വേണ്ട എന്ന് വെക്കാൻ ഉള്ള തന്റെ ഇടം, അതുകൊണ്ടൊന്നും യുദ്ധം ചെയ്യാതിരിക്കണു എന്ന് ആരും പറയില്ല. ഭീരുവായതുകൊണ്ട് യുദ്ധം ചെയ്തില്ല എന്ന് മാത്രാണ് പറയുള്ളൂ. 36 അവാച്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിത നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം नु കിം. ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായി നിനക്ക് എന്തുണ്ടാവാനാണ്? അപ്പൊ അവരൊക്കെ പരിഹസിക്കും അല്ലേ ശത്രുക്കള്. മോശം തന്നെ, അർജുനൻ തീരെ കഴിവില്ലാത്തവൻ, ഭീരു, ഇതാ ഓടിപ്പോയി, നമ്മളോട് എതിരിടാനുള്ള കരുത്തില്ല, അവനിതാ പിന്മാറി പോയിരിക്കണു എന്ന് മാത്രമേ ഇവര് പറയുള്ളൂ. അങ്ങനെ കേൾക്കുമ്പോ നിനക്ക് എത്ര ദുഃഖം ഉണ്ടാവും.
എന്ന് അർജുനനോട് ചോദിക്കാണ്. 37 ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹിം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയ. കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. പറയാണ്, ഒന്നുകില് നീ എന്താ ഉണ്ടാവുക, യുദ്ധത്തിൽ തോറ്റാല് വീരസ്വർഗം പോകാം, അതല്ല വിജയം നേടിയാലോ നിനക്ക് സാമ്രാജ്യം ഭരിക്കാം. രണ്ടായാലും നീ ഒരു കാര്യം ചെയ്യൂ, ഉറച്ച തീരുമാനം എടുത്തിട്ട് യുദ്ധം ചെയ്യാം. യുദ്ധം ചെയ്യും ഞാൻ എന്നുള്ള തീരുമാനം എടുത്ത് യുദ്ധം ചെയ്തോളൂ. ജയിക്കുകയാണോ തോൽക്കുകയാണോ അത് നീ ശ്രദ്ധിക്കേണ്ട എന്ന്. 28 സുഖ ദുഃഖേ സമേ കൃത്വ ലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. യുദ്ധത്തിനു വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. എന്താ പറയണേ, നീ ഫലം നോക്കണ്ട, ഫലത്തെ പറ്റി നീ ചിന്തിക്കണ്ട. ജയിക്കുവോ തോൽക്കുവോ അതൊന്നും വിഷയമല്ല. നീ യുദ്ധം ചെയ്യാം, അത്രേ വേണ്ടൂ. ഫലം സന്തുഷ്ടിയാണോ സന്താപമാണോ നഷ്ടമാണോ ലാഭമാണോ അതല്ല ജയമാണോ തോൽവിയാണോ എന്നതിനെ കുറിച്ച് നീ ഓർക്കണ്ട. എന്നാൽ ഒരിക്കലും നിനക്ക് പാപമേൽക്കില്ല. ഫലം കർമ്മഫലം എന്തു തന്നെയായാലും ഭഗവാനാണ് നൽകുന്നത് അല്ലെ. നമ്മൾക്ക് കർമ്മം ചെയ്യാൻ മാത്രമാണ് അധികാരമുള്ളൂ. അല്ലാതെ ഫലത്തെ കുറിച്ച് ഇന്നത് എനിക്ക് വേണം എന്ന് ആഗ്രഹിക്കാനുള്ള അവകാശം നമുക്കില്ല. നമ്മുടെ കർമ്മം ഒക്യുപേഷണൽ ഡ്യൂട്ടി കൃത്യമായിട്ട് നമ്മൾ ചെയ്യാം, അത് മാത്രമാണ് ചെയ്യേണ്ടു. ലാഭമോ നഷ്ടമോ ജയമോ തോൽവിയോ ഇതൊന്നും ഓർക്കരുത്. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സന്തോഷ സന്താപങ്ങളെയോ ലാഭനഷ്ടങ്ങളെയോ ജയപരാജയങ്ങളെയോ കുറിച്ചുള്ള പ്രശ്നം ഉദിക്കുന്നേയില്ല. എന്തു ചെയ്യുന്നതും കൃഷ്ണനു വേണ്ടിയാവണം എന്നതാണ് ദിവ്യമായ അവബോധം. അപ്പൊ എന്താ പറയണേ, ഈ കൃഷ്ണാവബോധത്തോടെ ഭഗവാനിൽ മനസ്സ് വെച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങള് അതില് സന്തോഷ സന്താപങ്ങളോ ലാഭനഷ്ടങ്ങളോ ജയപരാജയങ്ങളോ എന്തോ ആയിക്കോട്ടെ, അത് എന്ത് ചെയ്യുന്നതും ഭഗവാന് വേണ്ടിയിട്ടാണ് അതാണ് നമ്മുടെ അവബോധത്തിൽ ഉണ്ടാവേണ്ടത്. ഭഗവാൻ ഉണ്ട് എൻ്റെ കൂടെ. ഇപ്പൊ ജയമായാലും എനിക്ക് നല്ലത്, തോൽവി ആയാലും എനിക്ക് നല്ലത്. അങ്ങനെ ഭഗവാനിൽ ഉറച്ച വിശ്വാസത്തോടെ കർമ്മം ചെയ്യുക എന്ന് ഭഗവാൻ പറയാണ്. കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നത് പോലെ മറ്റാരോടും കടപ്പാടില്ല. അയാൾക്ക് ആരോടും ബാധ്യതയുമില്ല. ഇപ്പൊ ഭഗവാനില് മനസ്സർപ്പിച്ചുകൊണ്ട് ഒരു കർമ്മം ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ല, ഒരാളോടും കടപ്പാടില്ല, ഒരു ബാധ്യതയും നമുക്ക് പിന്നെ വരികയുമില്ല. 39 ഏഷാ തേ വിഹിതാ സാഖ്യേ ബുദ്ധിർയോഗേ ത്വിമാം ശൃണു ബുദ്ധ്യായുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഇതുവരെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തെ പറ്റി നിനക്ക് ഞാൻ വിവരിച്ചു തന്നു. ഫലാസക്തി ഇല്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞു പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തനാവാം. ഇതുവരെ ഭഗവാൻ എന്താ പറഞ്ഞേ, ആത്മാവിനെ വധിക്കാൻ നിനക്ക് ആർക്കും ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് നീയെ ഒരാളെ വധിക്കണു എന്ന് വെച്ച് വിഷമിക്കേണ്ടതില്ല. ആ ആളുടെ ആത്മാവിനെ ഒന്നും ഒരു തരത്തിലും നീ നശിപ്പിക്കുന്നില്ല. അതുകൊണ്ട് നീയെ യുദ്ധം ചെയ്യൂ. ക്ഷത്രിയന്റെ കടമ യുദ്ധമാണ്, യുദ്ധം ചെയ്യല് അല്ലെ, ക്ലേശത്തിൽ നിന്ന് മറ്റുള്ളവരെ രക്ഷിക്കലാണ് ഒരു ക്ഷത്രിയന്റെ ബാധ്യത. അത് നീ ചെയ്യൂ. ജയമോ പരാജയമോ ലാഭമോ നഷ്ടമോ എന്ന് നീ നോക്കേണ്ടതില്ല എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അതാ പറയണത്, ഇവിടെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തെ പറ്റി ഭഗവാൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. ഫലാസക്തി ഇല്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കാം എന്ന് പറയാണ്. അതായത് ഫലത്തില് ആഗ്രഹം ഇല്ലാതെ കർമ്മം ചെയ്യാം. നമ്മൾ എല്ലാ ജോലിയും നമ്മുടെ കർത്തവ്യം ശരിയായിട്ട് ചെയ്യാം. എന്തായിരിക്കും ഫലം എന്നതിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കാം. അങ്ങനെ ഇതറിഞ്ഞു പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തനാവാം. കർമ്മഫലത്തെ ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് ഇനി ഭഗവാൻ പറഞ്ഞു തരും. ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യയോഗം.
അപ്പോ ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രം സാഖ്യം. അപ്പോ ഈ ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെയും യോഗം തന്നെയാണ്. ഇന്ദ്രിയ നിയന്ത്രണം എങ്ങനെ സാധ്യമാവും എന്നും അങ്ങനെ വേണം നമുക്ക് ചിത്തം ശുദ്ധമായിട്ട് ഭഗവാനെ ശരിയായിട്ട് അറിയാൻ സാധിക്കുക. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാല് യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ നിശ്ചയം ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിൽ ഉള്ളതാണ്. അപ്പൊ ഇന്ദ്രിയങ്ങള് എനിക്ക് അവരെ വധിക്കേണ്ടി വരും, എനിക്ക് പാപമേൽക്കേണ്ടി വരും എന്നൊക്കെയുള്ളത് അല്ലെ, ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഓരോ കാരണങ്ങള് അർജുനൻ ഇപ്പൊ പറയണത്. ഇപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം വേണം, മാത്രല്ല ആത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചുള്ള ശരിയായ ബോധം ഉണ്ടാവണം. അപ്പൊ പിന്നെ നമുക്ക് ദുഃഖമുണ്ടാവില്ല. 40 നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യാം. അതില് ലാഭമോ നഷ്ടമോ ഒന്നും നോക്കേണ്ടതില്ല. ഈ വഴിക്ക് നമുക്ക് മുന്നേറാൻ പറ്റുകയാണെങ്കിൽ അത് വലിയ നേട്ടമാണ് നമ്മൾക്ക് ഉണ്ടാക്കി തരിക എന്ന് ഭഗവാൻ പറയാണ്. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധത്തോടെ അഥവാ ഇന്ദ്രിയ സംതൃപ്തിയെ കാക്ഷിക്കാതെ കൃഷ്ണനു വേണ്ടി മാത്രം ചെയ്യുന്നതത്രേ കർമ്മത്തിന്റെ അതീന്ദ്രിയ വൈശിഷ്ട്യം. അതായത് ഭഗവാനെ മാത്രം ഓർത്തുകൊണ്ട്, ഭഗവാനിൽ മനസ്സർപ്പിച്ചുകൊണ്ട്, ഭഗവാന്റെ ഹിതത്തിന് വേണ്ടിയിട്ട് എല്ലാ കർമ്മവും നമുക്ക് ചെയ്യാൻ സാധിക്കണം. ഇന്ദ്രിയ തൃപ്തി, നമ്മുടെ ഇന്ദ്രിയ തൃപ്തി അല്ല നമ്മൾ കാക്ഷിക്കേണ്ടത്. എനിക്ക് സുഖം ഉണ്ടാവണം, എനിക്ക് നല്ല നല്ലത് കാണാനും കേൾക്കാനും രുചിക്കാനും ഒക്കെ സാധിക്കണം എന്നല്ല. ഇത് ഓരോ ഭക്ഷണം നമ്മൾ ഉണ്ടാക്കുമ്പോഴും ഭഗവാന് രുചികരമായത് ഉണ്ടാക്കുക, അത് വൃത്തിയായിട്ട് അല്ലെ, പരിശുദ്ധമായിട്ട് പാചകം ചെയ്ത് അത് ഭഗവാനായിക്കൊണ്ട് സമർപ്പിക്കുക, ഭഗവാൻ തൃപ്തിപ്പെടണം എന്ന ആഗ്രഹത്തോടെ. അതുപോലെ ഓരോന്നും നമ്മൾ ഭഗവാന്റെ തൃപ്തി കണക്കാക്കിയിട്ട് സ്വന്തം ഇന്ദ്രിയ തൃപ്തി കണക്കാക്കാതെ, അതാണ് കൃഷ്ണാവബോധത്തോടെ ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുന്ന ആ കർമ്മത്തിന്റെ വൈശിഷ്ട്യം. അതാണ് നമ്മൾ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയല്ല, ഫലവും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അത്തരം പ്രവർത്തനങ്ങൾക്ക് ഒരു വിഘ്നവും ഉണ്ടാവില്ല, ഒരിക്കലും അവ നഷ്ടത്തിൽ കലാശിക്കുകയില്ല. അങ്ങനെ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങൾ ഒന്നും പാഴായി പോകുന്നില്ല, വിഫലമാവുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. കൃഷ്ണാവബോധത്തോടെ അനുഷ്ഠിക്കുന്ന പ്രവർത്തനം കേവലം 1% പോലും അതിന് പൂർണ്ണമായ ഫലം ലഭിക്കുന്നു. നമ്മള് ഭഗവാനില് മനസ്സർപ്പിച്ചുകൊണ്ട് ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിന് എന്തെങ്കിലും തെറ്റോ കുറ്റോ വന്നാൽ പോലും യാതൊന്നും പേടിക്കേണ്ട, അതിനും പരിപൂർണമായ ഫലം നമുക്ക് ലഭിക്കും. നമ്മുടെ അവബോധം, നമ്മുടെ ഭാവം, അതാണ് അല്ലെ, ഭാവമാണ് ഭഗവാൻ. ഭാവഗ്രാഹി ജനാർദ്ദനനാണ് ഭഗവാൻ, നമ്മുടെ ഭാവമാണ് നോക്കുന്നത്. അപ്പൊ നമ്മൾ ഏത് ഭാവനയോടെയാണോ നമ്മൾ അത് ചെയ്യുന്നത്, അപ്പോള് തെറ്റുകുറ്റം ഉണ്ടായാലും അതിനും പൂർണ്ണമായിട്ടുള്ള ആ ഫലം ഭഗവാൻ നമുക്ക് നൽകും. കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനമാകട്ടെ ദേഹനാശത്തിന് ശേഷവും ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടെ നമ്മൾ പ്രവർത്തിക്കുമ്പോ എന്താ, മരണശേഷവും നമ്മൾക്ക് അത് ശ്രേയസ് ഉണ്ടാക്കി തരും, കൃഷ്ണാവബോധത്തിലേക്ക് തന്നെ നമ്മളെ കൊണ്ടുപോകും. 41 വ്യവസായാത്മിക ബുദ്ധിരേഹ കുരുനന്ദന ബഹുശാഖാഹ്യനന്താശ്ച ബുദ്ധയോ അവ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്നു മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പൊ ബുദ്ധിയോഗമാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇന്ദ്രിയ തൃപ്തി കാക്ഷിക്കാതെ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണനു വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണ് വിശിഷ്ട കർമ്മങ്ങള്. ശാശ്വത ഫലങ്ങൾ നൽകുന്നതാണ് അത്. ആധ്യാത്മികത, അതിന് തുടർച്ചയുണ്ടാവും. ഇപ്പൊ ഈ ജന്മം നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചില്ലെങ്കിലും അടുത്ത ജന്മം അത് തുടർന്ന് ചെയ്യാൻ സാധിക്കും. ഓ, പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ മൂലസ്രോതസ് ഭഗവാനാണ് അല്ലെ. ആ ശ്രേഷ്ഠമായ ഒന്നില്, ആ ഭഗവാനില് ഉറച്ച മനസ്സുണ്ടാവണം നമുക്ക്. കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന ഒരാളുടെ ദൃഢമായ വിശ്വാസത്തെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നു. എന്താണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറഞ്ഞാല്, ഭഗവാൻ കൃഷ്ണൻ ആണ് എൻ്റെ
ഏറ്റവും സുപ്രീം ആയിട്ടുള്ളത് ആ ഭഗവാനില് മനസ്സൂന്നിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്താല് എന്റെ ജീവിതത്തിന് പരിപൂർണതയുണ്ടാവും എന്നുള്ള ഞാൻ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ലെവലിലേക്ക് ആ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടും എന്നുള്ള ഒരാളുടെ ദൃഢമായ വിശ്വാസം, അതിനാണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയാ. നിശ്ചയാത്മിക ബുദ്ധി എന്നും പറയും. വ്യവസായാത്മിക ബുദ്ധി എന്ന അതിനെയാണ് പറയണത്. അപ്പോ ആ ഭഗവാനില് ഉറച്ച മനസ്സുണ്ടാവുക. ശ്രേഷ്ഠമായത് അത് മാത്രാണ്, പരമസത്യമായത് ഭഗവാൻ ഒന്ന് മാത്രാണ്. അപ്പോ ആ ഭഗവാനിൽ ഉറച്ച മനസ്സുണ്ടാവുക, അതാണ് കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണത. ആ സത്യമായതിനെ അനുഭവിച്ചറിയുകയാണ് നമ്മുടെ ലക്ഷ്യമാവേണ്ടത്. അപ്പോഴാണ് നമുക്ക് ശാന്തി ഉണ്ടാവുക. കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുണ്ടാകും എന്നുള്ള ആ ദൃഢവിശ്വാസം ഉണ്ടല്ലോ, അതാണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. പൂർവജന്മങ്ങളിൽ ചെയ്ത നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ ഫലാനുഭവങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. നമ്മള് പല പല ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമുക്കൊരു മനുഷ്യ ശരീരം ലഭിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ 84 ലക്ഷം തരം യോനികളിലൂടെ ജനിച്ച് മരിച്ച് എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇപ്പോൾ ഒരു മനുഷ്യ ശരീരം ലഭിച്ചിരിക്കുന്നത്, അല്ലെ? അപ്പൊ ആ കർമ്മങ്ങളുടെ ഒക്കെ ഫലാനുഭവങ്ങള്, കാമ്യകർമ്മങ്ങൾ ചെയ്തിട്ട് നമുക്ക് അതിന്റെയൊക്കെ ഫലം അനുഭവിക്കുക, കർമ്മഭാരം ഉണ്ടാവും നമുക്കിപ്പോ. എന്താ പറയാ, പ്രാരബ്ധം, സഞ്ചിത കർമ്മം എന്നൊക്കെ പറയും, അല്ലെ? അപ്പൊ കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവൃത്തികളും നിരപേക്ഷ തലത്തിലാണ്. അങ്ങനെ ആ ഭഗവാനില്, ആ കൃഷ്ണാവബോധത്തോടെ ഭഗവാനിൽ ഉറച്ച മനസ്സുണ്ടായിട്ട് ചെയ്യുന്ന പ്രവൃത്തികൾ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഇവിടെയുള്ളതല്ല, ഈ ലെവലില്, ഈ ഭൗതികതയിലല്ല, നിരപേക്ഷ തലത്തിലാണ് അവര് വർക്ക് ചെയ്യണത്. പിന്നെ അവര് ചെയ്യുന്ന കർമ്മങ്ങള് അവയ്ക്ക് നന്മ തിന്മകള് ഉണ്ടാവുകയുമില്ല എന്ന്. ഇപ്പൊ കൃഷ്ണാവബോധ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം എന്നു വേണ്ട ഏവർക്കും ഉത്തമമായ സേവനം അർപ്പിക്കുവാൻ സാധിക്കും. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണൻ സംതൃപ്തനാണെങ്കിൽ എല്ലാവരും സന്തുഷ്ടരായിക്കൊള്ളും. അപ്പോ എന്താണ്, ഈ ഒരു കൃഷ്ണാവബോധ തലത്തിലാണ് ഒരു വ്യക്തി പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ആ ആൾക്ക് എല്ലാത്തിനും വേണ്ടി സേവനം അനുഷ്ഠിക്കാൻ, നല്ലതുപോലെ സേവനം അനുഷ്ഠിക്കാൻ സാധിക്കും. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് ഭഗവാൻ സംതൃപ്തനായാല് ലോകം മുഴുവനും സംതൃപ്തമാവും എന്നാണ്. അപ്പൊ നമുക്കറിയാം, പാണ്ഡവര് വനവാസ കാലത്ത് അവിടെ ദുർവാസാവ് ഒരിക്കല് വരികയാണ് ശിഷ്യഗണങ്ങളുമായിട്ട്. എന്നിട്ട് ആഹാരം കഴിക്കാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോഴ് പാഞ്ചാലി ആണെങ്കില് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അക്ഷയപാത്രമൊക്കെ കഴുകി വെച്ചു, അല്ലേ? പാഞ്ചാലി, ദ്രൗപദി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അക്ഷയപാത്രത്തിൽ നിന്ന് അന്നൊന്നും കിട്ടില്ല. പിറ്റേ ദിവസം മാത്രമേ പിന്നെ അക്ഷയപാത്രത്തിൽ ആവശ്യപ്പെട്ടാല് ആഹാരം തരുള്ളൂ. അങ്ങനെ ഉള്ള നേരത്താണ് ദുർവാസ മഹർഷി വരുന്നത്, പരിവാരങ്ങളും. അപ്പോ ദ്രൗപദി എന്താ ചെയ്തേ? കൃഷ്ണ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു വിളിക്കുകയാണ്. അപ്പോ ദ്വാരകയിൽ നിന്ന് ഒരു സെക്കൻഡ് കൊണ്ട് കാമ്യക വനത്തിലേക്ക് ഭഗവാൻ എത്തി, അല്ലെ? ഭഗവാൻ എത്തി, അവിടെ വന്നിട്ട് പറഞ്ഞു, കൃഷ്ണേ, എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും തരൂ എന്ന് പറഞ്ഞു. പാഞ്ചാലിയുടെ പേര് കൃഷ്ണ എന്നുണ്ട്. കൃഷ്ണേ, എനിക്ക് എന്തെങ്കിലും തരൂ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എന്തിനാ കൃഷ്ണ എന്നെ ഇങ്ങനെ പരീക്ഷിക്കണത്? ഞാനിവിടെ ഇങ്ങനെ ഒരു ആവശ്യത്തിനാണ് കൃഷ്ണ അങ്ങയെ വിളിച്ചത്. ആ സമയത്ത് എന്നോട് ആഹാരം ചോദിക്കുകയാണോ എന്ന് ചോദിക്കും. അതല്ല, ആ പാത്രം ഇങ്ങോട്ട് കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ പാത്രം കൊണ്ടുവന്നപ്പോ അതിലൊരു ദാന, ഒരു മണി ഉണ്ടായിരുന്നു, അല്ലെ? അരി എന്തോ, ചോറോ എന്തോ. അങ്ങനെ അത് എടുത്ത് ഭഗവാൻ കഴിച്ചപ്പോഴോ എല്ലാ പേരും സംതൃപ്തരായി. എന്നിട്ട് ഭീമസേനൻ സ്നാനാദികൾ കഴിഞ്ഞിട്ടുള്ള മുനിയെ വിളിക്കാൻ പോവാ, ദുർവാസാവിനെ വിളിക്കാൻ പോയപ്പോ ദുർവാസാവിന് 10 സദ്യ ഉണ്ട ഫലായി, അവർക്കും പരിവാരങ്ങൾക്കും ഒക്കെ. അവർക്ക് പിന്നെ ഒന്നും വേണ്ട, അല്ലെ? അവര് ഓടി അവിടുന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ ഭഗവാൻ തൃപ്തനായാല് എല്ലാവരും സന്തുഷ്ടരായിക്കൊള്ളും എന്ന് ഇവിടെ പറയാണ്. കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ ശിഷ്യന് കൃഷ്ണാവബോധ സേവനം ഭംഗിയായി അനുഷ്ഠിക്കാൻ കഴിയൂ. ഇതിപ്പോ നമ്മള് വെറുതെ പറഞ്ഞത് കൊണ്ടായില്ല. ഭഗവാനിലും ഉറച്ച മനസ്സോടുകൂടി വേണം നമ്മൾ എല്ലാ കർമ്മവും ചെയ്യാൻ എന്നൊക്കെ ആദ്യം കേൾക്കുമ്പോ ഇതെങ്ങനെ പ്രാക്ടിക്കൽ ആവും എന്ന് നമുക്ക് മനസ്സിലാവില്ല, അല്ലെ? അത് കാരണം പറയാണ്,
ഒരു ഭഗവാന്റെ ഉത്തമ പ്രതിനിധി ആയിട്ടുള്ള ആധ്യാത്മിക ഗുരു, ആധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ അല്ലെ ഒരു പരിശീലനം തന്നെ കിട്ടണം. അങ്ങനെ വേണം കൃഷ്ണാവബോധ സേവനം ഭംഗിയായിട്ട് അനുഷ്ഠിക്കാൻ. ഗുരുവിന്റെ പ്രസാദത്താൽ ഭഗവാൻ പ്രസാദിക്കുന്നു. നമ്മൾ നമ്മുടെ ഗുരുവിനെ പ്രസാദിപ്പിക്കണം അല്ലെ, വിനയപൂർവം ചോദിച്ച് മനസ്സിലാക്കിയിട്ട്. അപ്പൊ ഗുരു പ്രസാദിച്ചാല് ഭഗവാനും പ്രസാദിക്കും. 42ഉം 43ഉം ശ്ലോകങ്ങള്. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യ വിപശ്ചിത വേദവാദരഥാ പാർത്ഥ നാന്യദസ്തീതിവാദിന കാമാത്മാന സ്വർഗപര ജന്മകർമ്മ ഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യഗതിം പതി. സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്കു വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇപ്പൊ നമ്മുടെ വേദങ്ങളില് 3 കാണ്ഡങ്ങളുണ്ട്. അതിലൊരു കാണ്ഡമാണ് കർമ്മകാണ്ഡം. ആ കർമ്മകാണ്ഡത്തിൽ എന്താ പറഞ്ഞിരിക്കണത്? ഫലപ്രാപ്തിക്കായിട്ടുള്ള കർമ്മങ്ങളാ പറഞ്ഞിട്ടുള്ളത്. പുത്രകാമേഷ്ടി, യാഗം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങള്. അപ്പോ ഈ സ്വർഗപ്രാപ്തിക്കായിട്ടുള്ള യജ്ഞങ്ങളുണ്ട്, ധന്യമായ പുനർജന്മത്തിനുള്ളതുണ്ട്, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എങ്ങനെ പ്രതിഫലിപ്പിക്കണം, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങള്, കർമ്മങ്ങളൊക്കെ ഈ വേദങ്ങളിലെ കർമ്മകാണ്ഡത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോ ഈ അല്പബുദ്ധികളാണ് ഈ വേദ സൂക്തങ്ങളാല് ആകൃഷ്ടരാവുന്നത് എന്ന് ഭഗവാൻ പറയാണ്. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അപ്പൊ അവർക്ക് എന്താ വേണ്ടു? സ്വർഗലോക പ്രാപ്തിയോ അല്ലെങ്കിൽ ധന്യമായ പുനർജന്മമോ? അതല്ല, ഈ ഭൗതികതയിൽ ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന നേട്ടങ്ങള്, സൗഭാഗ്യങ്ങള്, അതൊക്കെയാണ് അവര് പ്രതീക്ഷിക്കുന്നത്. ഈ ഇന്ദ്രിയ സുഖപൂർത്തിക്കായിട്ട് ഐശ്വര്യ ജീവിതം ആഗ്രഹിക്കുകയാണ്. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് അവര് വാദിക്കും. അവർക്ക് അതേ അറിയുള്ളൂ. അതിന്റെ ഉപരിയായിട്ട് ഒരു ആത്മീയ തലത്തിലുള്ള ആ ചിന്ത അവർക്കില്ല. ആ ഭഗവാനെ കുറിച്ചുള്ള പരിപൂർണ ബോധമൊന്നും അവർക്കില്ല. ഏത് കർമ്മകാണ്ഡികൾക്ക് എന്ന് വെച്ചാ വേദങ്ങളിലെ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞ രീതിയിലുള്ള കർമ്മങ്ങളിൽ മാത്രം ആസക്തരായ അല്പബുദ്ധികള്. സാധാരണ മനുഷ്യർ അറിവില്ലായ്മ കാരണം വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന ഫലേച്ഛാപൂർവകങ്ങളായ കർമ്മങ്ങളാൽ അവർ എത്രയും ആസക്തരാകുന്നു. അതിലാണ് അവര് ആസക്തരായിട്ട് അത് തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് അവര് വിശ്വസിച്ചു പോരും. അനുഭവജ്ഞാനം കുറഞ്ഞ കൂട്ടർക്ക് കൃഷ്ണാവബോധത്തോടെ സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ പ്രയാസം കൂടും. അപ്പൊ അവർക്ക് അനുഭവജ്ഞാനം ഇല്ല, അവർക്കൊരു ഗുരു ഇല്ല അല്ലെ. ഗുരു പറഞ്ഞു കൊടുക്കണം. അപ്പോഴാ അവർക്ക് എന്താണ് വ്യവസായാത്മിക ബുദ്ധി എന്നുള്ള ആ നിശ്ചയാത്മിക ബുദ്ധി ഉണ്ടാവുള്ളൂ. ഭഗവാനിൽ ഉറച്ച മനസ്സുണ്ടാവുള്ളൂ അല്ലെ. കൃഷ്ണാവബോധത്തോടെ എല്ലാ കർമ്മവും ചെയ്യാൻ അപ്പോഴും മാത്രമാണ് അവർക്ക് സാധിക്കുള്ളൂ. അല്ലാണ്ട് ഈ കർമ്മകാണ്ഡത്തിലെ ആ നേട്ടങ്ങള്, സ്വർഗപ്രാപ്തി, ഐശ്വര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ച് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വീണ്ടും ജനനം മരണം അല്ലെ, പുനരഭി ജനനം പുനരഭി മരണം. 44 ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ അപഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയത്തെ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ എന്താണ് ഈ ഭൗതികതയിലുള്ള ഐശ്വര്യം വേണം, സുഖാനുഭവങ്ങൾ വേണം എന്ന് പറഞ്ഞ് അതിലാസക്തരായിട്ടിരിക്കുന്നവർക്ക് അല്ലെ, അവർക്ക് പരിഭ്രാന്തിയാണ് എപ്പോഴും. കിട്ടുമോ എന്നുള്ള ആ പരിഭ്രാന്തി ഉള്ളവർക്ക് ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ട നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അവർക്ക് ഭക്തി ചെയ്യാൻ സാധിക്കില്ല. പ്രശാന്ത മനസ്സുണ്ടാവണം. അപ്പോൾ മാത്രമാണ് ഭഗവാനെ നമുക്ക് ശരിയായിട്ട് മനസ്സിലാക്കാനും ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കാനും സാധിക്കുള്ളൂ. അപ്പൊ ഇവര് എന്താ ചെയ്യണേ? കർമ്മകാണ്ഡത്തിൽ വിശ്വസിക്കണോര് ഭൗതിക ഐശ്വര്യത്തിലെ സുഖാനുഭവങ്ങളിലാണ് അവർക്ക് ആസക്തി ഉള്ളത്. അവര് അതുകൊണ്ട് അത് കിട്ടിയില്ല എന്ന് വെച്ചാല് അവര് പരിഭ്രാന്തരാവും. അങ്ങനെയുള്ള ആ മനസ്സും കൊണ്ട് അവർക്ക് ഭഗവാനിൽ എങ്ങനെയാ ഉറച്ച മനസ്സ് വെക്കാൻ പറ്റുക അല്ലെ? അങ്ങനെ അവർക്ക് നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല എന്ന്. സമാധി എന്ന് പറഞ്ഞാൽ ഉറച്ച മനസ്സ് എന്നാണ്.
45 ത്രൈഗുണ്യ വിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളുണ്ട്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് 14-ാം അധ്യായത്തിൽ പഠിക്കും. ഇപ്പൊ വെറുതെ ഒന്ന് പറഞ്ഞു പോണതാണ്. പ്രകൃതിയുടെ 3 ഗുണങ്ങള് ഓരോരുത്തരിലും ഓരോ വ്യക്തിയിലും ഈ ഗുണങ്ങളുടെ പ്രഭാവം ഉണ്ടാവും. അത് ഏറ്റക്കുറച്ചിലനുസരിച്ചാവും. ചിലവരില് സത്വഗുണം കൂടുതലായിരിക്കും, അത് നന്മയാണ്. ചിലവരിലോ തമോ ഗുണമായിരിക്കും കൂടുതൽ, അത് അജ്ഞതയാണ്, തിന്മയാണ്. ചിലവരിലോ രജോ ഗുണമായിരിക്കും ഉണ്ടാവുക. അവരിങ്ങനെ ഈ ഭൗതികതയില് ആഗ്രഹങ്ങള് അത്യാഗ്രഹങ്ങള് ആയിട്ട് കാമം, ക്രോധം, ലോഭം ഒക്കെ ആയിട്ട് അവരിങ്ങനെ കഴിയും. അങ്ങനെ 3 ഗുണങ്ങളുടെ പ്രഭാവം നമ്മൾ ഓരോരുത്തരിലും ഉണ്ടാവും. അത് നമുക്ക് 14-ാം അധ്യായത്തിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കുന്നുണ്ട്. ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അപ്പോ ലാഭം ഉണ്ടാവോ നഷ്ടം ഉണ്ടാവോ എന്നൊന്നും ഉത്കണ്ഠപ്പെടണ്ട. ഭഗവാനിൽ മനസ്സുറച്ച് കർമ്മം ചെയ്യുക. അപ്പോ ലാഭമായാലും നഷ്ടമായാലും അതിനെക്കുറിച്ച് ഓർക്കണ്ട. ഭഗവാനാണ് അതിന്റെ ഫലം നമുക്ക് നൽകുന്നത്. അർജുനൻ അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണം എന്നാണ് കൃഷ്ണൻ ഉപദേശിക്കുന്നത്. ഈ ഭൗതികതയിൽ നിന്നൊക്കെ ഉയരണം അർജുനൻ. പ്രിയ ശിഷ്യനാണ്. അതുകൊണ്ട് അതിനായുള്ള ആദ്യത്തെ കാൽവെപ്പാണ് ബ്രഹ്മജിജ്ഞാസ അഥവാ സർവോന്നതമായതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടതാണ്. അതാതോ ബ്രഹ്മജിജ്ഞാസ എന്ന് പറയും. അപ്പൊ ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ്, ഞാനും ഭഗവാനുമായിട്ട് എന്താ ബന്ധം, ഈ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താണ്, ഇവ തമ്മിലുള്ള ബന്ധം എന്താണ്, ഇതൊക്കെ അറിയണം നമ്മള്. അതാണ് ബ്രഹ്മജിജ്ഞാസ. അതൊക്കെ അറിയാനുള്ള, ആ സർവോന്നതമായതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം ഉണ്ടാവണം. സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ തിദിക്ഷയോടെ നേരിടാൻ പരിശീലിക്കണം. അല്ലേ? നമ്മൾ പറഞ്ഞു മഞ്ഞുകാലായാലും വേനൽക്കാല ഇത് ആഗമാ പായിനോ നിത്യോ താം തിദിക്ഷസ്വ ഭാരത. അല്ലെ? തിദിക്ഷയോടെ അതിനെയൊക്കെ സഹിക്കണം. ഇങ്ങനെ ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് മുക്തനാവണം. അല്ലെ? ഫലത്തിനെ കുറിച്ച് ഉത്കണ്ഠപ്പെടരുത്. കർമ്മം മാത്രം നമ്മൾ ചെയ്യാം. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, കൃഷ്ണന്റെ കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്ക് ഈ അതീന്ദ്രിയ അവസ്ഥ ലഭ്യമാവുന്നു. അപ്പോ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കണം. അപ്പോഴാണ് അങ്ങനെയുള്ള ഭക്തരെ ഭഗവാൻ എല്ലാത്തിലും ഭഗവാൻ കൂടെ ഉണ്ടാവും. അല്ലെ? അപ്പോ അവർക്ക് അതീന്ദ്രിയ അവസ്ഥ ലഭ്യമാവുകയും ചെയ്യും. 46 യാവാനർത്ഥ ഉദപാനെ സർവദ സംപ്ലുതോദകെ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനത. ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയ ഒരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ വേദങ്ങളാൽ ഉദ്ദിഷ്ടമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. ഇപ്പോ ഒരു വലിയൊരു ജലസംഭരണി വേണമെന്നൊന്നുമില്ല. ഒരു കൊച്ചു കുളമായാലും പല ആവശ്യങ്ങളും നിറവേറ്റാൻ പറ്റും. അതേപോലെ ഈ വേദങ്ങളില് പറഞ്ഞിരിക്കുന്നത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. അത് ഫലോദിഷ്ട കർമ്മം ഒഴികെയുള്ള വേദങ്ങളില് ജ്ഞാനകാന്ഡമുണ്ട്, ഉപാസനാകാന്ഡമുണ്ട്. അല്ലെ? 3 കാണ്ഡങ്ങളുണ്ട് വേദത്തില്. കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനാകാന്ഡം. അപ്പൊ ആ വേദങ്ങളാൽ ഉദ്ദിഷ്ടമായത് എന്തും അവയുടെ ഉൾപ്പൊരുള്, വേദങ്ങളുടെയൊക്കെ ഉൾപ്പൊരുൾ എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാൻ തന്നെ, ഭഗവാനെ കുറിച്ച് അറിയല് തന്നെ. അതുകൊണ്ട് നമുക്ക് എല്ലാ നേട്ടങ്ങളും ഉണ്ടാവും ഭഗവാനെ അറിഞ്ഞാല്. ആത്മസാക്ഷാത്കാരം എന്നാൽ കൃഷ്ണനെയും കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് അറിയുകയാണ്. ആത്മസാക്ഷാത്കാരം നേടണം എന്ന് പറയും. അല്ലെ? യോഗികള്, മുനിമാര്, ജ്ഞാനികളൊക്കെ അങ്ങനെയാ. അത് ആത്മസാക്ഷാത്കാരം നേടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് അറിയാം. നമ്മളുടെ നിത്യബന്ധുവായിട്ടുള്ളത് ഭഗവാനാണ്. അല്ലെ? നമ്മളുടെ ഈ ജീവാത്മാവ് അനേകം ജന്മങ്ങൾ കഴിഞ്ഞു. പക്ഷെ അന്ന് മുതലേ നമ്മുടെ ബന്ധു ആരാണ്?
ഭഗവാൻ കൃഷ്ണനാണ്, അല്ലെ? ആ ഇടയ്ക്ക് വെച്ച് നമ്മള് ആ ബന്ധത്തിനെ കുറിച്ച് മറന്നുപോയി, ഭഗവാനും നമ്മളുമായിട്ടുള്ള ആ ബന്ധം. അപ്പോ ആ ശാശ്വത ബന്ധമാണത്. ആ ബന്ധത്തെ കുറിച്ച് നമ്മള് മനസ്സിലാക്കണം. ഭഗവൻ നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. അപ്പോ നാമജപം കലിയുഗത്തിലെ ധർമ്മം അതാണ്. ആ നാമജപം അതില് രുചി ഉണ്ടാവണം, അല്ലെ? നാമം ജപിച്ചിട്ട് അതില് ഒരു 16 മാല നാമം ജപിക്കുമ്പോ നമുക്ക് തോന്നും വീണ്ടും ഒരു 16 മാല കൂടെ ജപിക്കണമെന്ന്, അല്ലെ? അങ്ങനെ രുചി ഉണ്ടാവണം. അതില് പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കണം. ഹരേ കൃഷ്ണ. 47 കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാചന മാ കർമ്മഫലഹേതുർഭൂർമാ ദേ സംഗോസ്ത്വ കർമ്മണി. ഉജ്ജ്വലമായിട്ടുള്ള ഒരു ശ്ലോകാണിത്. സ്വന്തം നിയത കർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മഫലങ്ങളിൽ യാതൊരുവിധ അധികാരവുമില്ല. എന്താണ്? നീ സ്വധർമ്മം നീ ശരിയായിട്ട് നിർവഹിച്ചോളൂ, അതിനെ നിനക്ക് അധികാരമുള്ളൂ. അല്ലാതെ കർമ്മഫലം ജയമാവണം തോൽവിയാവണം അതിലൊന്നും നിനക്ക്, കർമ്മഫലങ്ങളിൽ നിനക്ക് യാതൊരു അധികാരവും ഇല്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതേണ്ട. ആ കർമ്മത്തിന്റെ ഫലം ഞാനാണ് ഉണ്ടാക്കുന്നത് എന്നൊന്നും കരുതണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും അരുത്. അതേസമയം കർത്തവ്യം നിറവേറ്റാതെ പിന്മാറലും നല്ലതല്ല. 3 വിഷയങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. വിധിക്കപ്പെട്ട കർമ്മം അത് ചെയ്യണം, അല്ലെ? സ്വേച്ഛാനുസൃതമായ കർമ്മം, ഈ ഇച്ഛയോടുകൂടി കാമ്യ കർമ്മം എന്ന് പറയും, ഫലം ഉദ്ദേശിച്ച്. പിന്നെയോ കർമ്മത്തിൽ നിന്നൊഴിയല്. ഇത് 3ഉം പാടില്ല, അല്ലെ? വിധിക്കപ്പെട്ട കർമ്മം ചെയ്യണം, സ്വേച്ഛാനുസൃതമായിട്ടുള്ള കർമ്മം ചെയ്യണ്ട, അതുപോലെ കർമ്മത്തിൽ നിന്ന് ഒഴിയലും വേണ്ട. തന്റെ കർത്തവ്യമായി കരുതി നിത്യകർമ്മങ്ങൾ ഫലാകാംക്ഷ കൂടാതെ അനുഷ്ഠിക്കുന്നതാണ് സത്വഗുണത്തിലുള്ള പ്രവൃത്തി. ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്നവ ബന്ധനഹേതുവായി തീരുന്നത് കൊണ്ട് മംഗളകരമല്ല. ആഗ്രഹിച്ച് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അതില് പാപ പുണ്യ ഫലങ്ങള്, അതിന്റെയൊക്കെ കർമ്മഭാരങ്ങള് നമ്മള് അനുഭവിക്കേണ്ടതായിട്ട് വരും. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനാസക്തിപൂർവം നിർവഹിക്കപ്പെട്ടാൽ അതൊരാളെ മുക്തിമാർഗത്തിലേക്ക് എത്തിക്കുന്നു. അപ്പോ എപ്പോഴും നമ്മളുടെ ഡ്യൂട്ടി ചെയ്യാം. വിധിക്കപ്പെട്ട കർമ്മങ്ങള് ഓരോരുത്തർക്കും ഉണ്ടാവും. അത് ആസക്തി കൂടാതെ ഫലത്തിൽ ആഗ്രഹം ഇല്ലാതെ നിർവഹിക്കാം. അങ്ങനെ നമ്മള് മുക്തിമാർഗത്തില് മുന്നേറാൻ നമുക്ക് പറ്റും. 48 യോഗസ്ഥ കുരു കർമാണി സംഘം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യത്തെ. അല്ലയോ അർജുന, ജയപരാജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയെയാണ് യോഗം എന്ന് പറയുന്നത്. സമചിത്തത അതായത് ദ്വന്ദ്ങ്ങളൊന്നുമില്ല. സന്തോഷം വരുമ്പോ അങ്ങ് തുള്ളിച്ചാടുക, അത് ദുഃഖം വരുമ്പോഴോ ആകെ തകർന്നടിഞ്ഞു പോവുക, അങ്ങനെയൊന്നും ഇല്ല. സന്തോഷമായാലും സങ്കടമായാലും, അല്ലെ? ഇങ്ങനെ കാലാവസ്ഥയുടെ ഗതിവിഗതികൾ പോലെ വന്നും പോയും ഒക്കെ ഇരിക്കും, അല്ലെ? സുഖം ദുഃഖമൊക്കെ, ചിലപ്പോ സുഖം ഉണ്ടാവും, ചിലപ്പോ ദുഃഖം ഉണ്ടാവും. എല്ലാം സമചിത്തതയോടെ നേരിടാം. അപ്പോ ജയപരാജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ തന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയെയാണ് യോഗം എന്ന് പറയുന്നത്. ആ സമചിത്തത ഉണ്ടെങ്കിലാണ് ഭഗവാനുമായിട്ട് നമ്മൾ കണക്ട് ആവുള്ളൂ, അല്ലെ? യോഗം എന്ന് പറഞ്ഞ ഒരർത്ഥം കണക്റ്റിംഗ് ടു ഗോഡ് എന്നാണ്. അപ്പോ ആ യോഗം എന്ന് പറഞ്ഞാല് ആ സമചിത്തത, എന്തിലും വലിയ ആവേശമൊന്നും കാണിക്കാണ്ടിരിക്കുക, അല്ലെ? സുഖമാണെങ്കിലും അതെ, ദുഃഖമാണെങ്കിലും അതെ, അതൊക്കെ നമുക്ക് അനുഭവിക്കാനുള്ളതാണ് എന്ന് ആ തിദീക്ഷയോടെ അതൊക്കെ സഹിക്കാൻ പഠിക്കുക. അങ്ങനെ കർത്തവ്യം ചെയ്യുക. അതാണ് അപ്പോഴാണ് നമുക്ക് സമചിത്തത കൈവരിച്ചു എന്ന് പറയാ. അതാണ് യോഗം. സദാ അസ്വസ്ഥങ്ങളായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി മനസ്സിനെ പരമോന്നതനിൽ ഏകാഗ്രീകരിക്കലാണ് യോഗം. എന്താണ് യോഗത്തിനെ കുറിച്ച് ഒരു നിർവചനം ഇവിടെ പറയണത്? സദാ അസ്വസ്ഥങ്ങളായിരിക്കുന്ന ഇന്ദ്രിയങ്ങള്, അല്ലെ? ഇന്ദ്രിയങ്ങള് എപ്പോഴും ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. അതിനെ കൺട്രോൾ ചെയ്യാനോ റെഗുലേറ്റ് ചെയ്യാനോ ഒക്കെ വളരെ പ്രയാസാണ്. അങ്ങനെയുള്ള ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി മനസ്സിനെ പരമോന്നതനിൽ ഏകാഗ്രീകരിക്കലാണ് യോഗം. ഇങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണം വഴി മനസ്സിനെ ഭഗവാനിലെ ഏകാഗ്രീകരിക്കുക, അതാണ് യോഗം.
അപ്പൊ ഇന്ദ്രിയ നിയന്ത്രിച്ചുകൊണ്ട്, എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് മനസ്സ് ഭഗവാനിൽ ഏകാഗ്രീകരിക്കുക. അതാണ് യോഗം. കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നതാണ് യഥാർത്ഥ യോഗം. ഒന്നുകിൽ കൃഷ്ണന്റെ സേവകനാവുക, അല്ലെങ്കിൽ കൃഷ്ണ ഭക്തന്മാരുടെ സേവകനാവുക. അതാണ് കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനും യോഗയുക്തനായി പ്രവർത്തിക്കാനുമുള്ള ഒരേ ഒരു വഴി. അപ്പൊ എന്തു വേണം? ഭഗവാന്റെ സേവകനാവുക, അല്ലെങ്കിലോ ഒരു ഭഗവത് ഭക്തന്റെ സേവകനാവുക. ആദ്യം അതാ നമ്മൾ ചെയ്യേണ്ടത്. അതാണ് കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനും യോഗയുക്തനാവാനും അങ്ങനെ പ്രവർത്തിക്കാനുള്ള ഒരേ ഒരു വഴി. അപ്പൊ എന്താ? കൃഷ്ണന്റെ സേവകനായാല് ഭഗവത്ഗീതയിലൂടെ നമുക്ക് എല്ലാ സന്ദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നൽകിയിട്ടുണ്ട്. നമ്മൾ അതനുസരിക്കുക മാത്രമേ വേണ്ടൂ. അതല്ലെങ്കിലോ ഒരു കൃഷ്ണ ഭക്തന്റെ സേവകനാവുക എന്ന് പറഞ്ഞ ഒരു പ്രാമാണികനായ ആത്മീയ ആചാര്യന്റെ നേതൃത്വത്തില് നമ്മൾ പരിശീലനം നേടുക. അങ്ങനെ നമ്മള് യോഗയുക്തനാവാൻ ശീലിക്കുക. യോഗയുക്തനായിട്ട് പ്രവർത്തിക്കാനുള്ള വഴിയാണ് അത് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു. ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗാ ധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ച കൃപണാ ഫലഹേതവ. അല്ലയോ ധനഞ്ജയ, ജുഗുപ്സാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുത സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. ഇപ്പൊ എന്താ പറയണേ? ഇങ്ങനെയുള്ള ആസക്തി വെച്ചിട്ടുള്ള കർമ്മങ്ങൾ ഉണ്ടല്ലോ, അതൊക്കെ ഭക്തിയുത സേവനത്തിലേക്ക് മാറ്റുക. അപ്പൊ തന്നെ അതൊക്കെ അകന്നു പോയിക്കോളും. അങ്ങനെ അതിനെയൊക്കെ അകറ്റിയിട്ട് കൃഷ്ണാവബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങള് അപ്പൊ കർമ്മഫലങ്ങളുടെ ഇച്ഛയില്ല നമുക്ക്, അല്ലെ? അതൊക്കെ നമ്മൾ ഉപേക്ഷിച്ചിട്ടാണ് ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്. അപ്പോ കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരോ അവര് കൃപണരാണ് എന്നാണ്. തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ ദാസ്യമാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണ അവബോധത്തോടെയുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടും. ഭക്തിയുത സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പഥം. അല്ലെ? നമ്മള് ഭഗവാന്റെ നിത്യദാസൻ, നമ്മളുടെ മൂലസ്വരൂപം അതാണ്. നമ്മൾ നിത്യദാസരാണ് ഭഗവാന്റെ. അപ്പൊ നമുക്കോ ഭക്തിയുത സേവനം ചെയ്യാം. അതാണ് നമ്മുടെ പ്രവർത്തന മണ്ഡലം. കൃഷ്ണാവബോധപൂർവമായ പ്രവർത്തനത്തിനു വേണ്ടി സർവശക്തികളും ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായും കൈവരും. ഇപ്പൊ ഭഗവാനിൽ മനസ്സുറച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യല്, അതിനു വേണ്ടിയിട്ട് ദൃഢനിശ്ചയത്തോടെ യഥാശക്തി പ്രവർത്തിക്കുന്നവർക്ക് ജീവിത വിജയം നിശ്ചയമായിട്ടും കൈവരിക്കാൻ പറ്റും എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. 50-ാമത്തെ ശ്ലോകം നമുക്ക് നാളെ എടുക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ബുദ്ധിയോഗമാണ് ഭഗവാൻ ഇവിടെ ഇത്രയും നേരം പറഞ്ഞത്, അല്ലെ? അർജുനനെ ബുദ്ധിയോഗത്തിലേക്ക് അഥവാ ഭക്തി യോഗത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുത്തത്. ആദ്യം ആത്മാവിനെ കുറിച്ച് ബോധം ഉണ്ടാക്കി കൊടുത്തു, അല്ലെ? പിന്നെ ഭഗവാനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച്, പരമാത്മാവിന്റെ അംശമായിട്ടുള്ള ആത്മാവിനെ കുറിച്ച് വിവരിച്ചു കൊടുത്തു. പിന്നെ ബുദ്ധിയോഗം ആണ് പറഞ്ഞു കൊടുത്തത്. അതിലൂടെ ഭക്തിയോഗത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഹരേ കൃഷ്ണ. പിന്നീട് പറഞ്ഞത് കർമ്മയോഗമാണ്, അല്ലെ? എല്ലാ കർമ്മവും ഭഗവത് അർപ്പണമായിട്ട് ചെയ്യണം. കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കഥാജന എന്ന് പറഞ്ഞു. നിനക്ക് കർമ്മം ചെയ്യാൻ മാത്രമേ അധികാരമുള്ളൂ, ഫലത്തില് നിനക്ക് അധികാരമില്ല. അപ്പൊ ഫലം ഇച്ഛിക്കാതെ എല്ലാ കർമ്മങ്ങളും ചെയ്യാം. അത് മാത്രമാണ് ഒരാൾക്ക് ചെയ്യാനുള്ളത് എന്നെല്ലാം പറഞ്ഞു. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? മനസ്സിലായോ? ഹരേ കൃഷ്ണ, മനസ്സിലായോ? മനസ്സിലായി മാതാജി, മനസ്സിലായി. ഹരേ കൃഷ്ണ. ഇന്നത്തെ കുറച്ച് ടഫാണ് 2-ാം അധ്യായം. അത് കഴിഞ്ഞാൽ പിന്നെ പോകെ കുറച്ച് എളുപ്പം ഉണ്ടാവും. ഇന്നത്തെ മാത്രമാണ് കുറച്ച് ടഫുള്ള ഒരു അധ്യായം, 2-ാം അധ്യായം. അതിലെല്ലാം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ തോന്നണത്. ഹരേ കൃഷ്ണ. പിന്നെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ക്വസ്റ്റ്യന്റെ ആൻസർ ഒന്ന് നോക്കാം. നോക്കിക്കോളൂ. ഇന്നലത്തെ കണ്ടിന്യൂഷൻ ആയിട്ട് നോക്കിക്കോളൂ.
വായിച്ചോളൂ ക്വസ്റ്റ്യൻ. അർജുനൻ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല മറിച്ച് ചെയ്യാതിരുന്നാലാണ് നരകം പോകേണ്ടത് എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? എന്താ കാരണം? ക്ഷത്രിയ ധർമ്മം. ആ എന്താ യുദ്ധത്തിൽ കാരണം? നിന്ന് യുദ്ധം ഒഴിഞ്ഞു ചെയ്യുന്നത് കൊണ്ടല്ല, അതിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോഴാണ് നരകം പോകേണ്ടി വരുന്നത്. ക്ഷത്രിയന്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ യുദ്ധമാണ്. ആ യുദ്ധം യുദ്ധമാണ്. അപ്പൊ അത് ചെയ്യാതെ ഒഴിഞ്ഞാൽ വരുമ്പോൾ അതെ. സ്വധർമ്മം നിറവേറ്റാതിരുന്നാൽ അർജുനന് ആ. നരകം പോകേണ്ടി വരും. ആ അതെ അതെ. ആ സ്വധർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോഴാണ് പാപം ഉണ്ടാവുന്നത്, അല്ലാണ്ട് യുദ്ധത്തിൽ ആരെങ്കിലും വധിക്കപ്പെടുമ്പോഴല്ല. അടുത്തത്. ക്ഷത്രിയൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഉം. ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാണ് ക്ഷത്രിയൻ. അതെ. ക്ഷത്ത് എന്ന വാക്കിനെ മുറിവേൽക്കുക എന്ന അർത്ഥം. പിന്നെ അടുത്തത്, രണ്ട് തരത്തിലുള്ള സ്വധർമ്മം ഏതെല്ലാം? ആ പഠിച്ചു വെച്ചിട്ടുണ്ട്. മുക്തനാകാത്തിടത്തോളം ആ കാലം പ്രമാണങ്ങളെ അനുസരിച്ച് ശരീരത്തിന് നിറവേറ്റേണ്ടതായ കർമ്മങ്ങൾ ചെയ്യേണ്ടി വരുന്നതാണ്. ആ അത് ഭൗതികതയിൽ അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ആ മുക്തനാവുന്നവർ സ്വധർമ്മം ആത്മീയമായി ാണ് ചെയ്യുന്നത്. അവര് ഈ ഭൗതികതയിലല്ല ജീവിക്കുന്നത് അല്ലെ. ഭഗവാനിൽ മനസ്സുറപ്പിച്ച് കർമ്മം ചെയ്യുമ്പോ ആ കർമ്മം അഭൗതികമായി ആത്മീയമായി അവര് മുക്തരാക്കപ്പെടും. ആ മുക്താത്മാക്കളായി അവര്. നമ്മളൊക്കെ ബദ്ധാത്മാക്കളാ. ഇനിയുണ്ടോ? പരമാവധി അതൊന്നുകൂടെ ഒന്ന് വ്യക്തമാക്കി. സ്വധർമ്മം എന്താ? സ്വധർമ്മം, രണ്ടു തരം സ്വധർമ്മങ്ങൾ. വായിച്ചോളൂ. മുക്തനാക്കാത്തിടത്തോളം കാലം അത്രയും പ്രമാണങ്ങൾ അനുസരിച്ച് ശരീരത്തിന് നിറവേറ്റേണ്ടതായ കർമ്മങ്ങൾ ചെയ്യേണ്ടി വരുന്നു. മുക്തനാവുമ്പോൾ സ്വധർമ്മം ആത്മീയതയിലാക്കി തീർക്കുന്നു. അത് രണ്ടാമത്തേത്. ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ചെയ്യുന്നു. അടുത്ത ക്വസ്റ്റ്യൻ വായിച്ചോളൂ. യാദൃച്ഛികമായി യുദ്ധത്തിന് അവസരം ലഭിക്കുമ്പോൾ ക്ഷത്രിയന്മാർ സന്തുഷ്ടരാകാൻ കാരണമെന്താ? എന്താ? സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെടും. അതെ അതെ. അടുത്തത്, എങ്ങനെ യുദ്ധം ചെയ്താൽ പാപം ഏൽക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്? യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക, ഫലം സന്തുഷ്ടിയോ സന്തോഷമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. ഇങ്ങനെയുള്ള യുദ്ധത്തിൽ യുദ്ധം ചെയ്താൽ പാപമേൽക്കില്ല. ശരിയാണോ മാതാജി? അതെ അതെ. അത് അതിലുള്ള അതേ സെന്റൻസ് തന്നെയാണ്. ഫലത്തെ കുറിച്ച് ഓർക്കാതിരിക്കുക. അതെ. അടുത്ത ക്വസ്റ്റ്യൻ, നഷ്ടമോ ലാഭമോ ഇല്ലാത്ത പ്രവർത്തനം ഏതാണ്? ഇങ്ങനെ മതിയോ? കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനം, ഇത്രയും മതിയോ മാതാജി? ഭഗവാനിൽ മനസ്സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മം ഇന്ദ്രിയ സംതൃപ്തിയെ കാക്ഷിക്കാതെ കൃഷ്ണന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനത്തിൽ നഷ്ടമില്ല. അതെ, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. കർമ്മം ഭഗവാന് വേണ്ടിയുള്ളതാണെങ്കിൽ 1% ആണെങ്കിൽ പോലും ഫലം ലഭിക്കുന്നു. മരണശേഷവും ശ്രേയസ് ഉണ്ടാകുന്നു. അടുത്തത്, എങ്ങനെയുള്ളവർക്ക് ഭക്തിപൂർവം ഭഗവാനെ സേവനം നടത്താൻ സാധിക്കില്ല? ഭൗതികതയില് അല്ലെ, ഭൗതിക ആസക്തി. ഭൗതിക ഐശ്വര്യത്തിനും
സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്ക് അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത്സേവനം നൽകാൻ വേണ്ടുന്ന ദൃഢനിശ്ചയം ഉണ്ടാവില്ല, ഉം. നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അതെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വേദങ്ങളുടെ മുഖ്യ വിഷയം എന്താണ്? പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് പ്രകൃതിയുടെ വേദങ്ങളുടെ 3 വിഷയം. ഗുണങ്ങൾ. അടുത്തത്, സത്വഗുണം, രജോഗുണം, തമോ ഗുണം. ഒരു ഉത്തമനായ വേദാന്തി ആരാണ്? ഭഗവന്നാമജപത്തിൽ പരമാനന്ദം ആനന്ദം കൊള്ളുന്നവനാണ് പരമാനന്ദം ഉത്തമനായ വേദാന്തി. കൊള്ളുന്നവനാണ് ഉത്തമനായ. അടുത്ത ക്വസ്റ്റ്യൻ, ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പഥം എന്താണ്? ഭക്തിയുടെ സേവനം. ഭക്തി. ഭക്തിയുടെ സേവനം. ഓ, ഇത്രമാത്രം മതി. ആ ഒരാൾ സ്ഥിതപ്രജ്ഞൻ ആകുന്നത് എപ്പോഴാണ്? അത് നാളെ നാളെ നാളെ. ഓ, ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ആ ചോദിക്കും. ഹരേ കൃഷ്ണ, ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. ധന്യമാതാജി, ഇനി എന്തെങ്കിലും ഉണ്ടോ? ഇല്ല മാതാജി, വേറൊന്നുമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ നമുക്ക് ഈ 2-ാം അധ്യായം അവസാനിപ്പിക്കാം. 2-ാം അധ്യായം അവസാനിച്ചാലും ഭഗവത്ഗീതയുടെ മുഴുവനും സാരാംശം ഇതിലുണ്ടെന്നേ ഉള്ളൂ. അർജുനൻ വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കും, ഭഗവാൻ ഇങ്ങനെ ഉത്തരങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. നമുക്ക് വീണ്ടും വീണ്ടും കുറെ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി, പ്രണാമം. ഹരേ കൃഷ്ണ. നാളെ കാണാം. ഹരേ കൃഷ്ണ.